നമസ്കാരം. എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവം സ്വാഗതം. 30 വർഷത്തിന് ശേഷം ഈ നാളുകാർക്ക് സകല ദുഃഖങ്ങളും മാറി നല്ല കാലം വരുന്നു. അതെ, 30 വർഷത്തിന് ശേഷം അപൂർവമായി കിട്ടുന്ന ഒരു അവസരമാണിത്. ഇവർ രക്ഷപ്പെട്ടിരിക്കും. ഭാവിയിൽ ഇവർക്ക് ഈശ്വര ചൈതന്യത്താൽ ഭാഗ്യം നേടാൻ കഴിയും എന്നത് ഒരു നഗ്നസത്യമാണ്. ഈ നാളുകാർക്ക് സാധ്യതകൾ ഏറെയാണ്. അവർ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും അവർക്ക് ജീവിതത്തിൽ ഉയർച്ചയിലേക്ക് കൊണ്ടുപോകുവാൻ സാധിക്കുന്ന രീതിയിൽ എല്ലാ കാര്യങ്ങളും നടന്നിരിക്കും. ഈ നാളുകാർക്ക് ഇനി വലിയ ഒരു വിജയകഥ വരും നാളുകളിൽ അവർക്ക് മറ്റുള്ളവരോട് പറയാനുണ്ടാകും. അവർ രക്ഷപ്പെട്ട ഒരു കഥ. പരാധീനതകളിൽ നിന്നും സമ്പന്നതയിലെത്തിയ ഒരു കൂട്ടം പാവങ്ങളുടെ രക്ഷപ്പെടലിൻ്റെ കഥ, അതാണ് ഇനി സംഭവിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ നാളുകാർക്ക് ഇനി സാധ്യതകൾ ഏറെയെന്ന് പറഞ്ഞു വരുന്നത്. കണക്ക് കൂട്ടലുകൾക്കുമപ്പുറം ഈ നാളുകാർ വളർന്നിരിക്കും. മറ്റുള്ളവർ അത് അസൂയയോടെ വീക്ഷിക്കും, ഉറപ്പാണ്. അത്രയേറെ ഭാഗ്യമാണ് ഇനി ഈ നക്ഷത്ര ജാതകർക്ക് വരാനിരിക്കുന്നത്. ആ ഭാഗ്യമുള്ള ജീവിതത്തിൽ വിജയം നേടുന്ന നക്ഷത്ര ജാതകരെ പരിചയപ്പെടുത്തുന്നതിന് മുൻപ് നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ആ നോട്ടിഫിക്കേഷൻ ബട്ടൺ കൂടി ഒന്ന് അമർത്തുക. അതുപോലെ നിങ്ങൾ എല്ലാ പ്രാവശ്യവും എനിക്ക് തരുന്ന ലൈക്ക് ഈ പ്രാവശ്യവും ഒന്ന് തരുക. ഈ വീഡിയോ നിങ്ങളുടെ മറ്റ് സുഹൃത്തുക്കൾക്ക് ഒന്ന് ഷെയർ ചെയ്യുക. ഈ നക്ഷത്ര ജാതകർ ഒത്തിരി ഒത്തിരി വലഞ്ഞിട്ടുണ്ട്, അലഞ്ഞിട്ടുണ്ട്, പലവിധ ദുരിതങ്ങളും അനുഭവിച്ചിട്ടുള്ളവരാണ്. കഷ്ടപ്പാടിൻ്റെ ഒരു വലിയ കഥ തന്നെ ഇവർക്ക് പറയാനുണ്ടാകും. പലരോടെങ്കിലും ഇതൊന്ന് ഷെയർ ചെയ്യണം എന്ന് അവർ ആഗ്രഹിച്ചിട്ടുണ്ടാകും. ഇനി ഇവർക്ക് സൗഭാഗ്യങ്ങളുടെ കാലഘട്ടത്തിലേക്കാണ് ഈ നക്ഷത്ര ജാതകർ നടന്നെടുക്കുന്നത്. വലിയ വലിയ അവസരങ്ങൾ ഈ നക്ഷത്ര ജാതകരുടെ മുന്നിൽ തുറക്കുകയാണ്. ഒത്തിരി ഒത്തിരി ഭാഗ്യമുണ്ടാകുന്ന, ഒത്തിരി ഒത്തിരി നേട്ടങ്ങളുണ്ടാകുന്ന ഈ നക്ഷത്ര ജാതകർക്ക് പുതിയ പുതിയ അവസരങ്ങൾ, മാറുന്ന സമയത്തിനൊപ്പം പുതിയ പുതിയ അവസരങ്ങൾ ഈ 9 നക്ഷത്രജാതകരെ തേടി വരും. ഇവരുടെ സകല സൗഭാഗ്യങ്ങളും ഇനി യാഥാർത്ഥ്യമാകും. ഇവരുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാകും. ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം നേടിയെടുക്കുവാൻ ഈ നക്ഷത്ര ജാതകർക്ക് സാധ്യമാകുന്ന സമയം തന്നെയാണ് ഇനി അങ്ങോട്ട്. ആ ഭാഗ്യമുള്ള നക്ഷത്ര ജാതകരിൽ 1-ാം സ്ഥാനത്ത് നിൽക്കുന്നത് അശ്വതി നക്ഷത്രം തന്നെയാണ്. അശ്വതി നക്ഷത്രത്തിന് ഒത്തിരി ഒത്തിരി അവസരങ്ങൾ വന്നു ചേരും. ജീവിതത്തിൽ ഉയർച്ചയുടെ കാലഘട്ടമാണ്. ഇവർക്ക് ധനപരമായ നേട്ടമുണ്ടാകും. ഇവർ തീർച്ചയായും വളർച്ചയിൽ എത്തും. വളർച്ചയിലെത്തും എന്ന് പറഞ്ഞത് സാമ്പത്തികമായി ഇവർക്ക് എല്ലാവിധ സുഖസൗകര്യങ്ങളും ഉണ്ടാകും. സാമ്പത്തികമായി ആഡംബരമായ ഒരു ജീവിതം നയിക്കുവാൻ ഈ ഭാഗ്യ നക്ഷത്ര ജാതകർക്ക് സാധ്യമാകും. അശ്വതി നക്ഷത്രം. അടുത്ത നക്ഷത്രം കാർത്തികയാണ്. എല്ലാ മാസവും ഇവർ ദുർഗാദേവി ക്ഷേത്രത്തിൽ ദർശനം നടത്തണം, കുങ്കുമാർച്ചനയൊക്കെ നടത്തണം. ഒരു വലിയ നേട്ടങ്ങളുടെ സാമ്രാജ്യം തന്നെ കെട്ടിപ്പടുക്കുവാൻ ഈ ഭാഗ്യമുള്ള നക്ഷത്ര ജാതകർക്ക് ഇനി അങ്ങോട്ട് കഴിയും. പുതിയ വീട്, കാറ്, മണിമാളിക, വസ്തുവകകൾ എന്നുവേണ്ട, അവർ ആഗ്രഹിക്കുന്നതെന്തു എന്തായാലും
വാങ്ങിച്ചു കൂട്ടുവാൻ ഈ നക്ഷത്ര ജാതകർക്ക് സാധ്യമാകും. അടുത്തത് തിരുവാതിര നക്ഷത്രം. ചെറിയ ചെറിയ അമളികളൊക്കെ പറ്റാതെ സൂക്ഷിക്കുക, വഞ്ചിക്കപ്പെടാതിരിക്കുവാൻ സൂക്ഷിക്കുക. സുവർണമായ പല കാര്യങ്ങളും നടക്കും, പ്രേമവിവാഹമൊക്കെ നടക്കും, രക്ഷപ്പെടും. ഉയർച്ചയുടെ കാലഘട്ടമാണ്. തിരുവാതിരയ്ക്ക് മുൻപ് മറ്റൊരു നക്ഷത്രമുണ്ടായിരുന്നു, മകീരം. പക്ഷേ തിരുവാതിരയ്ക്ക് പിന്നിൽ തന്നെയായിരിക്കും അത്. പണം എവിടെ നിന്നെങ്കിലുമൊക്കെ കയ്യിൽ വരും. നല്ല സമയമാണ്. ആർഭാടപൂർണമായ ഒരു ജീവിതമൊക്കെ നയിക്കുവാൻ യോഗമുള്ള നക്ഷത്രമാണ്. ഇനി അങ്ങോട്ട് ഭാഗ്യത്തിൻ്റെ നാളുകളാണ്. വർഷങ്ങളുടെ കാത്തിരിപ്പിന് ശേഷം ലഭിക്കുന്ന സൗഭാഗ്യമാണ് ഇനി ഈ നക്ഷത്ര ജാതകരെ വലിയ വലിയ സാമ്രാജ്യങ്ങൾ കെട്ടിപ്പടുക്കുവാൻ, വലിയ വലിയ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുവാനുള്ള ഉത്തേജനം നൽകുന്നത്. അടുത്ത നക്ഷത്രം പുണർതമാണ്. ബിസിനസ്സൊക്കെ ചെയ്യും, കോടികൾ കയ്യിൽ വരും, എല്ലാ രീതിയിലും അഭിവൃദ്ധി ഉണ്ടാകും. വീട് വയ്ക്കും, അതുപോലെ സെക്കൻഡ് ഹാൻഡ് കാറൊക്കെ വാങ്ങുവാനുള്ള യോഗം ഈ നക്ഷത്ര ജാതകരെ തേടി വരും. അടുത്ത നക്ഷത്രം ആയില്യമാണ്. കരുതുന്നതിനേക്കാൾ ഭാഗ്യം തേടി വരും. വളരാൻ ശ്രമിക്കുക. വലിയ വലിയ വരുമാന മാർഗങ്ങൾ തേടുക. തീർച്ചയായും ഉയർച്ചയിൽ എത്തുന്ന സമയമാണ്. തൊട്ടടുത്ത നക്ഷത്രം അത്തമാണ്. പുത്തൻ ചുവടുവയ്പ്പുകൾ വിജയത്തിൽ കൊണ്ടെത്തിക്കും. വിജയമാണ് സകല സൗഭാഗ്യങ്ങളും നേടും. അടുത്ത നക്ഷത്രം വിശാഖം. വിവാഹത്തോടെ രക്ഷപ്പെടുന്ന നക്ഷത്രമാണ്. വിവാഹത്തിന് ശേഷമാണ് വിശാഖ നക്ഷത്രത്തിന് നല്ല സമയം തെളിയുന്നത്. വിവാഹം അങ്ങോട്ട് കഴിയുന്നതോടുകൂടി ഈ നക്ഷത്രം പണക്കാരാകും, സമ്പന്നരാകും, ലോട്ടറി അടിക്കും എന്ന് വേണ്ട സകലവിധ സൗഭാഗ്യങ്ങളും ഈ നക്ഷത്ര ജാതകരെ തേടി വരും. ഒൻപതാമത്തെ ഭാഗ്യമുള്ള നക്ഷത്രം. ജീവിതം തന്നെ മാറി മറയുന്ന ഒരു നക്ഷത്രമാണ്. ഇനി അങ്ങോട്ട് ജീവിതത്തിൻ്റെ ഒഴുക്ക് തന്നെ മാറും. ആ നക്ഷത്രം തിരുവോണമാണ്. തിരുവോണം നക്ഷത്ര ജാതകരെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് വെറുമൊരു നക്ഷത്രമല്ല. ഒത്തിരി ഒത്തിരി സൗഭാഗ്യങ്ങൾ ഇവർക്കുണ്ടാകും. ഇവർ രക്ഷപ്പെട്ടിരിക്കും, ഉറപ്പാണ്. ദുർഗാദേവി ക്ഷേത്രത്തിൽ കുങ്കുമാർച്ചന, അതുപോലെ ഗണപതി ക്ഷേത്രത്തിൽ ഗണപതി ഹോമമൊക്കെ മാസത്തിൽ ഒന്ന് വീതം നടത്തുക. തീർച്ചയായും ഇവർക്ക് കാലങ്ങളായി കാത്തിരുന്ന സൗഭാഗ്യങ്ങളാണ് ഇനി അങ്ങോട്ട് വരാനിരിക്കുന്നത്. ആ സൗഭാഗ്യങ്ങൾ ഇവരെ ജീവിതത്തിൽ ഉയർച്ചയിൽ കൊണ്ടെത്തിക്കും. സകലവിധ സൗഭാഗ്യങ്ങളും ഈ നക്ഷത്ര ജാതകരെ തേടി വരും. ഇവർക്ക് ഒത്തിരി ഒത്തിരി ഉയർച്ചയുണ്ടാകട്ടെ എന്ന് സർവേശ്വരനോട് പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തുന്നതുവരെ നന്ദി, നമസ്കാരം.